പ്രയാണം നോമ്പുകാല ചിന്തകൾ 20-ാം ദിനം. നോമ്പിൽ നമുക്ക് ശീലിക്കാം വിശുദ്ധ യേശുപിതാവിന്റെ പഞ്ചശീലങ്ങൾ. ആത്മപരിത്യാഗത്തിന്റെ മാർഗങ്ങളിലൂടെ നോമ്പുകാലം പുരോഗമിക്കുമ്പോൾ തിരുസഭയുടെ സംരക്ഷകനായ വിശുദ്ധ യേശുപിതാവിനെ കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. അമേരിക്കയിലെ പ്രമുഖ ദൈവശാസ്ത്രജ്ഞൻ സ്കോട്ട് പവലിന്റെ അഭിപ്രായത്തിൽ ജീവിതത്തിൽ നോമ്പുകാല നിമിഷങ്ങളിലൂടെ കടന്നുപോയ വ്യക്തിയാണ് യേശുപിതാവ്. അതിനാൽ നോമ്പുകാലത്ത് അദ്ദേഹത്തെ കുറിച്ച് ചിന്തിക്കുന്നത് ഉചിതമാണ്. യേശുപിതാവ് നോമ്പുകാല പുണ്യങ്ങളുടെ നിറകെടുവും മാതൃകയുമാണ്. ഈ നോമ്പുകാലത്ത് നമുക്ക് പരിശീലിക്കാൻ കഴിയുന്ന യേശുപിതാവിന്റെ പഞ്ചശീലങ്ങളാണ് പ്രയാണത്തിലെ ഇന്നത്തെ നമ്മുടെ വിചിന്തന വിഷയം. 1. അനുസരണം. അനുസരിക്കുന്ന പിതാവായിരുന്നു വിശുദ്ധ യോസേഫ്. അതായിരുന്നു ആ വിശുദ്ധന്റെ ജീവിതത്തിന്റെ മഹത്വവും കുലീനതയും. ദൈവഹിതം നിറവേറ്റുന്നതാണ് അനുസരണം എന്ന് പഠിപ്പിക്കുന്ന അദ്ദേഹം അനുസരണയുള്ളവരാകുവാനും ദൈവഹിതത്തോട് കീഴ്വഴക്കമുള്ളവരാകുവാനും നമ്മോട് പറഞ്ഞു തരുന്നു. അനുസരിക്കാൻ സന്നദ്ധരെങ്കിൽ നിങ്ങൾ ഐശ്വര്യം ആസ്വദിക്കും എന്ന തിരുവചനത്തിന് ജീവനേകിയവനായിരുന്നു യോസേഫ് പിതാവ്. ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും ഉണ്ടായിരുന്നെങ്കിലും ഈ ഭൂമിയെ നാം കണ്ടിട്ടുള്ളതിൽ ഏറ്റവും മനോഹരവും സാധാരണവും സമാധാനമുള്ളതും സന്തോഷപൂർണവുമായ കുടുംബം തിരുക്കുടുംബമായിരുന്നു. ദൈവവചനത്തോടും ദൈവഹിതത്തോടുമുള്ള യേശുപിതാവിൻ്റെയും മറിയത്തിൻ്റെയും സമ്പൂർണ്ണ വിധേയത്വമായിരുന്നു അതിന് നിദാനം. 2. നിശബ്ദത. യേശുപിതാവ് നിശബ്ദതയെ സ്നേഹിച്ചിരുന്ന ഒരു നല്ല അപ്പനായിരുന്നു. ബെനഡിക്ട് 16 പാപ്പയുടെ വീക്ഷണത്തിൽ യേശുപിതാവിന്റെ നിശബ്ദത അദ്ദേഹത്തിന്റെ ആന്തരികതയുടെ ശൂന്യതയായിരുന്നില്ല, മറിച്ച് അദ്ദേഹം ഹൃദയത്തിൽ സൂക്ഷിച്ചിരുന്ന വിശ്വാസത്തിന്റെ നിറവായിരുന്നു. ഈ വിശ്വാസ നിറവായിരുന്നു അദ്ദേഹത്തിന്റെ ചിന്തകളെയും പ്രവൃത്തികളെയും നയിച്ചിരുന്നത്. യേശുപിതാവ് നിശബ്ദതയാൽ നിറയപ്പെട്ട സമയമാണ് നോമ്പുകാലം. യഥാർത്ഥത്തിൽ നിശബ്ദത എന്നാൽ ശബ്ദത്തിന്റെ അഭാവമല്ല, മറിച്ച് ഏത് കോലാഹലങ്ങൾക്കിടയിലും ദൈവസ്വരം കേൾക്കുവാൻ പറ്റുന്ന തുറവിയാണെന്ന് യേശുപിതാവ് നമ്മെ പഠിപ്പിക്കുന്നു. 3. കുടുംബ പ്രാർത്ഥനയിൽ സജീവമായി പങ്കെടുക്കുക. കുടുംബജീവിതത്തിൽ ഒരു അപ്പൻ എങ്ങനെ കുടുംബ പ്രാർത്ഥന നയിക്കണം എന്നതിൻ്റെ ഏറ്റവും വലിയ മാതൃകയായിരുന്നു യേശുപിതാവ്. കുടുംബ പ്രാർത്ഥനയിൽ വിശുദ്ധ യേശുപ് നൽകുന്ന മാതൃകയെക്കുറിച്ച് ബെനഡിക്ട് 16 പാപ്പ ഒരു ജനറൽ ഓഡിയൻസിൽ ഇപ്രകാരം ഉദ്ബോധിപ്പിച്ചു. ബാലനായ ഈശോയെ സാബത്താചരണത്തിനായി സിനഗോഗിലും തിരുനാളുകൾക്കായി ജെറുസലേം ദേവാലയത്തിലും കൊണ്ടുപോയിരുന്നത് യേശുപിതാവായിരുന്നു. യഹൂദ പാരമ്പര്യമനുസരിച്ച് എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ഭക്ഷണ സമയത്തും മുഖ്യ തിരുനാളുകളിലും ഭവനത്തിൽ പ്രാർത്ഥന നയിച്ചിരുന്നതും അദ്ദേഹമാണ്. നസ്രത്തിലെ ഇടിയ ഭവനത്തിലും യേശുപിന്റെ പണിശാലയിലും പ്രാർത്ഥനയും ജോലിയും എങ്ങനെ ഒന്നിച്ചു കൊണ്ടുപോകാമെന്നും കുടുംബത്തിനാവശ്യമായ അപ്പം സമ്പാദിക്കാമെന്നും യേശോ പഠിച്ചു. അനുദിനമുള്ള കുടുംബ പ്രാർത്ഥന കുടുംബത്തിന്റെ ബലി സമർപ്പണമാണ്. അതിനാൽ നോമ്പുകാലത്ത് കുടുംബ പ്രാർത്ഥനയിൽ കൂടുതൽ താല്പര്യപൂർവ്വം നമുക്ക് പങ്കുകൊള്ളാം. 4. നാട്യങ്ങളില്ലാതെ ജീവിക്കുക. കാപട്യം ദൈവവും മനുഷ്യനും വെറുക്കുന്ന തിന്മയാണ്. കാപട്യം ജീവിത രീതിയായി മാറുമ്പോൾ മനുഷ്യക്രമം അർത്ഥശൂന്യവും പൊള്ളയുമായി മാറും. യേശുപിന്റെ ജീവിതം നാട്യങ്ങളില്ലാതെ ജീവിതമായിരുന്നു. എന്തെങ്കിലും മറയ്ക്കാനുള്ളവർക്കാണ് നടനങ്ങൾ ആടേണ്ടി വരിക. ദൈവത്തിൽ നിന്നും മനുഷ്യരിൽ നിന്നും ഒന്നും മറച്ചു വെക്കാനില്ലാതിരുന്ന യേശുപിതാവ് ജീവിതത്തിലും കർമ്മമണ്ഡലങ്ങളിലും ഒരു തുറന്ന പുസ്തകമായിരുന്നു. ദൈവസ്വരത്തോട് നിരന്തരം തുറവി കാട്ടിയ യേശുപിന് ഒരു മുഖമേ ഉണ്ടായിരുന്നുള്ളൂ, ദൈവത്തിന്റെ ഛായ പതിഞ്ഞ തിരുമുഖം. കാപട്യമുള്ളവരുടെ ജീവിതം വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞതായിരിക്കും. അത്തരക്കാർ അകത്ത് ഒരു കാര്യം ഒളിപ്പിച്ച് പുറത്ത് മറ്റൊന്ന് പ്രകടിപ്പിക്കുന്ന ഇരട്ടമുഖംകാരായിരിക്കും. ഫ്രാൻസിസ് പാപ്പയുടെ വാക്കുകളിൽ ക്രിസ്തീയ സമൂഹത്തിന്റെ നികൃഷ്ട ശത്രുവാണ് കാപട്യം. കപടതയില്ലാതെയാകുമ്പോൾ ആത്മാർത്ഥതയും സത്യസന്ധതയും നമ്മുടെ കൂടപ്രഭുകളാകും. നമ്മുടെ കപടത മറ്റുള്ളവർ അറിയുമ്പോൾ മാത്രം വേദനിക്കുന്ന ഒരു സമൂഹത്തിൽ നാം ജീവിക്കുമ്പോൾ നാട്യങ്ങളില്ലാത്ത യേശുപിതാവായിരിക്കട്ടെ ഈ നോമ്പുകാലത്ത് നമ്മുടെ ആവേശവും അഭിമാനവും. 5. സ്വർഗം നോക്കി നടക്കുക. വിശുദ്ധ യേശുപിതാവ് സ്വർഗം നോക്കി നടന്നവനായിരുന്നു. ദൈവപിതാവിന്റെ ആഹ്വാനങ്ങളെ തുറവിയോടെ അദ്ദേഹം സ്വീകരിച്ചു. നിത്യത നേടുക എന്നതായിരുന്നു നസ്രത്തിലെ ആ തച്ചന്റെ ഏറ്റവും വലിയ ആഗ്രഹം. മനുഷ്യരുടെ അപമാനങ്ങളെക്കാൾ മനസാക്ഷിയുടെ സ്വരത്തിന് അദ്ദേഹം വില കൽപ്പിച്ചു. പല രീതികളിൽ വന്ന പ്രലോഭനങ്ങളെ
വളർത്തുപുത്രനായ യേശുവിനെ മനസ്സിൽ ധ്യാനിച്ച് പരാജയപ്പെടുത്തുക യോസേ പിതാവ് വിനോദമാക്കി. ഈ നോമ്പു ദിനങ്ങളിൽ പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിന്റെയും പരസ്നേഹത്തിന്റെയും മാർഗങ്ങളിലൂടെ സ്വർഗത്തെ ലക്ഷ്യമാക്കി നടക്കുവാൻ യോസേ പിതാവ് നമ്മെ വെല്ലുവിളിക്കുന്നു. യോസേ പിതാവിനൊപ്പം നടന്ന് ഈ നോമ്പുകാലം ആത്മീയതയുടെ പുണ്യോത്സവമാക്കുവാൻ നമുക്ക് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കാം.